കാര്യപ്രാപ്തി പെണ്ണിന്റെ ദുർനടപ്പും ആണിന്റെ കഴിവുമായി കാണപ്പെടുന്ന ഒരു കറന്റ് സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അശ്വതി. നമ്മുടെ ചാനലിൽ ഈ അടുത്തായിട്ട് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒന്നുമല്ല, ചെറിയൊരു ടോപ്പിക്കാണ്. പക്ഷേ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് പലർക്കും ഒരുപാട് പറയാനുള്ള ഒരു ടോപ്പിക്കാണ്. പറഞ്ഞു തുടങ്ങുന്നത് ഒന്നുമല്ല, ഈ ഒരു അടുത്തായിട്ട് ഞാനൊരു കോംപ്ലിമെൻറ്റിന് വിധേയമാവുന്നുണ്ട്. ഈ ഒരു കോംപ്ലിമെൻറ്റ് കിട്ടുന്നുണ്ട്. ഈ കോംപ്ലിമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടും എനിക്ക് ആ കോംപ്ലിമെൻറ്റ് കിട്ടിയിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം, അന്നത്തെ എൻ്റെ റിയാക്ഷനും ഇന്നത്തെ എൻ്റെ റിയാക്ഷനും രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. രണ്ടും ഒന്ന് നോർത്ത് പോളിലാണെങ്കിൽ ഒന്ന് സൗത്ത് പോളിലാണ്. അപ്പോൾ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. പണ്ടൊക്കെ എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമേ ഒരു ആൺകുട്ടിയുടേതായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് എൻ്റെ ടോട്ടലി ലുക്കിൽ എന്ന് വെച്ചാൽ എന്നെ ഇങ്ങനെ ഓവറോൾ കാണാനും ഒരു ആൺകുട്ടിയായിട്ടാണ് തോന്നുന്നത് എന്നാണ് ഇന്ന് എനിക്ക് കിട്ടുന്ന ലേബൽ, എൻ്റെ കോംപ്ലിമെൻ്റ് എന്ന് പറയുന്നത്. ഒന്നുമില്ല, ഇത് എൻ്റെ മുടി ഇപ്പം അടുത്തുനിന്ന് ഷോർട്ടാക്കി, അതാണ് പ്രധാന കാരണം. അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഞാൻ പറയുന്നത്, ഈ ഒരു ലോക്ക്ഡൗണിന് മുന്നേ ഉള്ള ഒരു അശ്വതിയാണ് ഇങ്ങനൊരു കോംപ്ലിമെൻറ്റ് അവൾ കേൾക്കുന്നതെങ്കിൽ അവൾ കണ്ണടച്ച് വിശ്വസിച്ച് അവളുടെ മനസ്സിനകത്തൊരു സന്തോഷം, എന്ന് വെച്ചാൽ മനസ്സിനകത്തിലിട്ട് കൂട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരിക്കും. ഒരാളുടെയെങ്കിലും കയ്യിൽ നിന്ന് പണ്ടോട്ടെ അങ്ങനെ ഈ കോംപ്ലിമെൻറ്റ് വാങ്ങുക എന്ന് പറയുന്നത് ഒന്നുമല്ല. ഞാൻ കുഞ്ഞുനാൾ തൊട്ടേ 11 വയസ്സ് മുതൽ ഞാനിങ്ങനെ റെസിഡൻഷ്യലൊക്കെ ആയിട്ടാണ് നിന്ന് പഠിച്ചത്. അപ്പോൾ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് എന്താണ്, അത്രയും ചെറുപ്രായത്തിൽ വീടും നാടൊക്കെ ഉപേക്ഷിച്ച് സ്വന്തമായി അവിടെ എവിടെയും പോയി നിന്ന് പഠിച്ച്, എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു എന്താ പറയുക, ഒരിടം ഉണ്ടാക്കിയെടുക്കാൻ തൻ്റേടി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതുപോലെ എന്നൊരു സ്ഥലത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് ഉള്ളൊരു കുട്ടി, അങ്ങനെയാണ് വളർന്നത്. അപ്പോൾ പണ്ടൊക്കെ എനിക്ക് ആ ലേബിൾ ഒരുപാട് കിട്ടുമായിരുന്നു. അവൾ വളർന്നൊരു ആൺകുട്ടിയായിട്ടാണ്. അപ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരുപാട് നാൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ വളർത്തിയതൊക്കെ ഒരു ആൺകുട്ടിയായിട്ടാണ്. അപ്പോൾ അന്നത്തെ എൻ്റെ ഒരു സോഷ്യൽ കണ്ടീഷനിങ്, ഞാൻ വളർന്നു വന്ന അല്ലെങ്കിൽ എന്നെ പുറമേക്ക് നയിക്കുന്ന, ഞാൻ സൊസൈറ്റിയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ എന്നെ കണ്ടീഷൻ ചെയ്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് എങ്ങനെയാണ്, ഒരു വോയിസ്, ഒരാളുടെ വോയിസ്, ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഫീമെയിലിൻ്റെ ഒരു മെയിലിൻ്റെയും വോയിസ് എങ്ങനെയാണ് ബാക്കിയുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിന് അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അന്നത്തെ കാലത്ത് എന്താണ്, എല്ലാവരും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ വീട് തുടങ്ങി അങ്ങോട്ട് നമ്മൾ നടക്കുന്ന എല്ലാ ദൂരത്തിലും നമ്മൾ കാണുന്ന എന്താണ്, ഒരു വിഷയത്തെക്കുറിച്ച് ഒരാൺകുട്ടി സംസാരിക്കുന്നതും ഒരു പെൺകുട്ടി സംസാരിക്കുന്നതും അതിൻ്റെ അക്സെപ്റ്റൻസി രണ്ടും വെവ്വേറെയാണ്. ആൺകുട്ടികൾ പറയുന്ന കാര്യങ്ങൾക്ക് കിട്ടുന്ന അത്രത്തോളം അക്സെപ്റ്റൻസി ഒരു പെൺകുട്ടി അതേ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെ ഒരു സോഷ്യൽ കണ്ടീഷനിൽ നിന്നാണ് നമ്മൾ എല്ലാവരും വളർന്നു വന്നത്, ഞാൻ വളർന്നു വന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആൺകുട്ടികളാണ് അപ്പോൾ അവിടെ മേൽക്കോയ്മ. അപ്പോൾ ആ ഒരു ആൺകുട്ടി ലേബിൾ നമ്മളിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് എന്താണ്, വലിയൊരു സംഭവമാണ്. കാരണം എനിക്ക് അങ്ങനെയുള്ള കുറേ എബിലിറ്റീസ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു ആൺകുട്ടി ആയിട്ട് നടക്കാനുള്ള കുറേ എബിലിറ്റീസ് എനിക്കുണ്ട് എന്നൊക്കെയാണ് അന്നത്തെ എൻ്റെ വിചാരം. പക്ഷെ ഇന്നൊരാൾ എന്നോട് അങ്ങനെ വന്ന് പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ എന്ന് വെച്ചാൽ എനിക്ക് ഡൈജസ്റ്റ് ആവാത്ത ഒരവസ്ഥയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കും. ബിക്കോസ് എന്തുകൊണ്ടാണ് ഒരു പെൺകുട്ടിയായി ജീവിക്കുമ്പോൾ അവരുടെ ജീവിതം അവൾ തീരുമാനിക്കുമ്പോൾ, അവളുടെ ആവശ്യങ്ങൾ അവൾ നിറവേറ്റുമ്പോൾ എങ്ങനെയാണ് ആ പെൺകുട്ടി ഒരു ആൺകുട്ടിയിലേക്ക് മാറുന്നത്, ഒരു ആൺകുട്ടി ലേബലിൽ എങ്ങനെയാണ് കാണുന്നത്. അപ്പം അന്ന് നമ്മളുടെ ആ ഒരു മനോഭാവം എന്ന് പറയുന്നത് എന്താണ്, അത്രത്തോളം ആൺകുട്ടികളെ അക്സെപ്റ്റ് ചെയ്ത് ഒരു പെൺകുട്ടി സ്വന്തം കാലിൽ നിൽക്കുന്നു അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായം പറയുന്നു എന്ന് ഉൾക്കൊള്ളാനാവാത്തൊരു സൊസൈറ്റിയിൽ നിന്ന് തന്നെയാണ് നമ്മളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ യാഥാർത്ഥ്യം, അല്ലേ? അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടി ലേബിൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ആൺകുട്ടിയും പെൺകുട്ടിയും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ അങ്ങനെ ഒരു വ്യക്തിയായിട്ടും ഒരു ഇൻഡിവിജ്വലായിട്ട് ഇവരൊക്കെ കാണുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തിനാണ് ഈ ഇൻ്റർമിക്സിങ് നടത്തുന്നത്? ഈ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് തന്നെയാണ് ഒരു ലേഡി ആക്ടറിൻ്റെ അല്ലെങ്കിൽ സെലിബ്രിറ്റിയുടെ കമൻറ്റ് ബോക്സിന് അടിയിൽ പോയിട്ട്
അവർക്ക് എതിരെ കമൻ്റ് ഇടുന്നതും അല്ലെങ്കിൽ ഈ എന്താ പറയുക തെറി വിളിക്കുന്നതും വ്യക്തമായി മറുപടി പറയുന്ന അല്ലെങ്കിൽ ക്ലിയർ കട്ടായി അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന പെൺകുട്ടികൾ എപ്പോഴും തൻ്റെടികളായിട്ടൊക്കെ കാണുന്നത് ഈ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് നീ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല, വെറുതെയാണ്, ഇതൊക്കെ മാറും. പക്ഷെ നമ്മൾ എത്രത്തോളം സംസാരിക്കുന്നു അത്രത്തോളം അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡാവുന്നു, അപ്പം തന്നെയാണ് അതൊക്കെ മാറ്റം വരുന്നത്. എത്രയോ മാറിയിരിക്കുന്നു പലരുടെയും പെർസ്പെക്റ്റീവിൽ. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ഒരു പേഴ്സൺ, ഒരു വ്യക്തി, ഇവരൊക്കെ ഒരു പേഴ്സണാലിറ്റീസാണ്, അവരൊക്കെ ഒരു ഇൻഡിവിജ്വലാണ്. അവർക്ക് അവരുടേതായ എല്ലാ കാര്യങ്ങളും അവർക്ക് സ്വന്തമായി ഉണ്ടെന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന ആ ഒരു സമയത്താണ് ഇതൊക്കെ മാറുള്ളൂ. പക്ഷെ അതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞുനാൾ തൊട്ടേ അടിച്ചേൽപ്പിച്ച് വരുന്ന മോൾഡ് ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ നല്ല ഇതിൽ കട്ടിയാക്കി എടുക്കുന്ന ഒരു സൊസൈറ്റിക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മളിതൊക്കെ തെറ്റാണെന്ന് വിളിച്ചു പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തുടക്കത്തിലൊക്കെ നല്ല ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, എന്നുവെച്ചാൽ നമ്മൾ എതിർക്കുന്നവരുണ്ടാവും. പക്ഷെ പിന്നീട് ഒരു വോയിസ് പറഞ്ഞ് അത് എതിർക്കുന്ന പോലെയല്ല, പിന്നീട് ഒരു 10, 100, 10,000 വോയിസുകൾ ഇതിനെതിരെ വരുമ്പോൾ അവരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ മാത്രമേ ഈ ഒരു കാഴ്ചപ്പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് ഞാൻ ആ പറഞ്ഞ കോംപ്ലിമെൻ്റ് എന്നോട് വ്യക്തി പറയുമ്പോൾ ഞാൻ ഇതാണ് പറയാറ്, എന്തുകൊണ്ടാണ് എനിക്ക് ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണോ ഈ തൻ്റെ ഇടം അല്ലെങ്കിൽ തന്നിഷ്ടം എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ആൺകുട്ടികളിൽ മാത്രം കാണുന്നതാണോ? അല്ലോ ഒരു പെൺകുട്ടി എന്ന നിലയിൽ എനിക്കതൊന്നും ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോംപ്ലിമെൻ്റ് കിട്ടുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളായി തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്ക് വേണ്ടത്. സോ അതിനായിട്ട് അവരോട് തിരിച്ചു ചോദിക്കുക എന്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിഷയം കുറച്ചൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.